ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ആർ എസ് ടിയുടെ ഒരു പുതുവുത്തൻ രസക്കാഴ്ചയിലേക്ക് ഹാർദവുമായ സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക വ്ളോഗാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു പ്രവാസിയെ സംബന്ധിച്ച് നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ, നാട്ടിലെ രുചികളൊക്കെ നമ്മളുടെ കയ്യിലെത്തുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം നമ്മുടെ നാട്ടിൽ പോയ നമ്മുടെ ചങ്കുകൾ നമുക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ കൊടുത്തുവിട്ടിട്ടുണ്ട്. ഇന്ന് അത് നമ്മളുടെ സലാലയിൽ എത്തിയിട്ടുണ്ട്. ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങി ഞാനത് മേടിക്കാനായിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാണ്. ഇവിടെ നിന്ന് കിട്ടാത്ത ഒരു ഐറ്റമാണ് നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് മേടിക്കണം, അത് വീട്ടിൽ കൊണ്ടുവരണം. അതിൻ്റെ തുടർ കാഴ്ചകൾ അത് കുറച്ചൊന്ന് പാചകം ചെയ്ത് നിങ്ങളെ കാണിക്കണം. അങ്ങനെയുള്ള കുറേ തുടർ കാഴ്ചകളുമായിട്ടാണ് ഇന്നത്തെ വ്ളോഗ് മുന്നോട്ട് പോകുന്നത്. ഞാൻ നമ്മുടെ ചങ്കളുടെ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. അതിൽ കുറച്ച് പ്രിയപ്പെട്ട ഐറ്റംസ്, ചങ്കൾ വളരെ കാര്യമായിട്ട് കൊടുത്തുവിട്ട കുറച്ച് പ്രിയപ്പെട്ട ഐറ്റംസ് എൻ്റെ പ്രിയപ്പെട്ടവരായ നിങ്ങളോടുകൂടി ഷെയർ ചെയ്യാം. അതിലൊന്നാമതായിട്ട് നിങ്ങളെ കാണിക്കേണ്ടത്, ഏതൊരു പ്രവാസിയും നാട്ടിൽ നിന്ന് കൂട്ടുകാരൊക്കെ വരുമ്പോൾ ഈ പുതുവർഷ സമയത്ത് ഇവിടെ മേടിക്കുന്ന ഒരൈറ്റമാണ് തന്നെ വേണ്ടോ, നമ്മുടെ നാട്ടിലെ നമ്മുടെ കലണ്ടർ. ഇത് അവർ കൊണ്ടുവന്നു. എല്ലാം മാതൃഭൂമിയുടെ കലണ്ടറാണ് കിട്ടിയത്. അപ്പം അത് കൊണ്ടുവന്നു. പിന്നെ വേണ്ടേ, എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു സംഗതിയാണ് ഇതങ്ങനെ ഇവിടെ കിട്ടാറില്ല കണ്ടോ. ഒന്ന് അഡാറ് ഐറ്റംസാണ് കണ്ടോ, നോക്ക് കണ്ടോ, നോക്കി നാട്ടിൽ കിട്ടുന്ന അടിപൊളി. നമ്മുടെ കയ്യിലുള്ള കിടപ്പുണ്ട്, അതുപോലെ തന്നെ ഇത് നാട്ടിൽ നിന്ന് മേടിച്ച വേണ്ട, നാട്ടിൽ നിന്ന് കിട്ടിയാണ്, അടിപൊളി ഐറ്റംസ് കണ്ടോ. വേണ്ട നോക്കിയേ, വേണ്ട കണ്ടോ, ഇതാ നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കുറേ നമ്മുടെ ബാൻഡ്സ്, ഇതൊക്കെ വളരെ ആൻറ്റീക്കായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇതെൻ്റെ എനിക്ക് മാത്രമാണ്. നമ്മുടെ ഓരോ പ്രസൻറ്റേഷനും നമ്മൾ ഉപയോഗിക്കുക, നമ്മളെ ഇത്രയും ഐറ്റംസാണ് കണ്ടോ. ഇനി ഇതാ ഇത് നോക്ക്, നാടൻ, നമ്മുടെ നാടൻ കൈത്തറി മുണ്ടുകൾ, ഇതുപോലെ രണ്ട് മൂന്ന് മുണ്ടുകളുണ്ട്. പിന്നെ കുറേ ഭക്ഷണ സാധനങ്ങൾ, ആഹാര സാധനങ്ങളൊക്കെ വെച്ച് ഇന്ന് നമ്മൾ ചില ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ പരിപാടികൾ അവിടെ നടക്കുന്നു. പക്ഷേ ഇന്ന് ഈ വ്ളോഗിൽ നമ്മുടെ ഈ എനിക്ക് പ്രിയപ്പെട്ട ഈ ബാൻഡുകൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ എൻ്റെ കയ്യിലിടുന്നുണ്ട്. അതിലൊന്ന് ഇതാണ്, ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ രണ്ട് ഇതൊക്കെ മുറുക്കണം, ഇങ്ങനെ മുറുക്കി. ഓക്കെ, ഇതൊന്ന്. പിന്നെ ഞാൻ കെട്ടുന്നത് ഇന്ന് ഉപയോഗിക്കുന്നത് ഇത്. ഓക്കെ, ഇത് വേണ്ട കയ്യിലിട്ടിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെ ഉണ്ട്, ഇത്രയും പോരെ, കൊണ്ടുവന്നിട. ഓക്കെ, ഇതും കൂടെ കിടക്കട്ടെ, ഇത് മതിയോ. ഇത് ഇങ്ങനെ ബാക്കി കേടുണ്ട്, അത് നമുക്ക് ഓരോരോ പരിപാടിക്കൊക്കെ ഇടാം. അപ്പോൾ ഇനി നമ്മൾ ഭക്ഷണ സാധനങ്ങളുടെ കാര്യം പറഞ്ഞാൽ, നമുക്ക് ഇന്ന് നല്ല കുറേ നാടൻ ഐറ്റംസ് അവർ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അതിലൊന്നാണ് നമ്മുടെ നാട്ടിൽ വളരെ വിശിഷ്ടമായിട്ട് നമ്മൾ കഴിക്കുന്ന ചക്ക. ആ ചക്ക അവിടുന്ന് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ട് ചക്ക വരട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറേ ഭക്ഷണയില, അതായത് നമ്മൾ കുമ്പളപ്പം ഉണ്ടാക്കുന്ന ഇല കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നാലുമണി പലഹാരമായിട്ട് നമ്മൾ ആ കുമ്പളപ്പം പ്രിയപ്പെട്ട നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാക്കി കാണിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ കൊണ്ടുവന്നത് നാടൻ പോർക്ക് വരട്ടിയത് കൊടുത്തിട്ടുണ്ട്, ഉപ്പി പറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സ്നേഹത്തോടെ പ്രിയപ്പെട്ടവരായ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ പങ്കാളി സദ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിനി ഉണ്ടാക്കാൻ പോകുന്നതാണ് ചക്ക വരട്ടിയത് വെച്ച് ഉണ്ടാക്കുന്ന കുമ്പളപ്പം, ഭക്ഷണ ഇലയിൽ ഉണ്ടാക്കുന്ന കുമ്പളപ്പം കാണാനാണ് ഇനി നമ്മൾ പോകുന്നത്. എന്താണ് പൊതിക്കട്ടൊക്കെ കൊടുത്തു വിട്ടതാണ്, അതുപോലെ ഇരിക്കുകയാണ് പൊതി. ഞാൻ പറഞ്ഞ ഐറ്റംസ് ആണ് ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് തുറന്ന് കാണിക്കാം. വളരെ പാക്കിങ്ങിലൊക്കെയാണ്, പൊട്ടിക്കട്ടെ കേറട്ടെ. ഭക്ഷണയുടെ ഇല, നാട്ടിൽ നിന്ന് എത്തിയപ്പോഴേ അവന് ഇത്തിരി അവസരമൊക്കെ ആയിട്ടുണ്ട്. ഇത് കുറേ ഉണ്ടോ,
എത്ര എണ്ണം ഉണ്ട്. ഇത് ചക്ക വരട്ടിയത്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നു ചക്ക വരട്ടിയത്. അപ്പം ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ പങ്കാളീസ് കുമ്പിളപ്പം ആണെന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ. കുമ്പിളപ്പം അല്ലേ ഭക്ഷണയപ്പം, ഭക്ഷണയപ്പം തുടങ്ങുന്നതിന് ഒരു കാര്യങ്ങളുണ്ട്. അതിന് പല സാധനങ്ങൾ എടുക്കണം. അപ്പൊ അതിന് പൊടി വേണം, പിന്നെ പൊടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് ധാന്യം പൊടികള്, അരിപ്പൊടി എടുക്കാം, ഗോതമ്പൊടി എടുക്കാം, പിന്നെ നമ്മുടെ ഈ പഞ്ഞിപ്പുല്ലിന്റെ പൊടി എടുക്കാം. ഞങ്ങള് പൊടി എടുക്കുന്നത് ഇപ്പൊ ഇന്ന് ഗോതമ്പൊടി, പകുതി ഗോതമ്പൊടിയും പകുതി അരിപ്പൊടി, അങ്ങനെ ചെയ്താണ് എടുക്കുന്നത്. അപ്പൊ പിന്നെ തേങ്ങ വേണം, തേങ്ങ തേങ്ങ കിട്ടി നമുക്ക്. പിന്നെ ഏലക്കാപ്പൊടി വേണം, ജീരകം, ചുക്ക്, ഇത്രയും സാധനങ്ങളാണ്. ഇതെല്ലാം നമ്മൾ ഈ ചക്കവരട്ടിനകത്തൊക്കെ കുറച്ച് കാണും, എന്നാലും നമ്മളത് കുറച്ചുകൂടെ ചേർത്ത്, പിന്നെ ശർക്കര അതുപോലെ തന്നെ ചക്കവരട്ടിയെല്ലാം ഉണ്ട്. നമുക്ക് ഇച്ചിരൂടെ ഒക്കെ മധുരം വേണ്ടിയതിന് നമ്മൾ കുറച്ചും കൂടെ ഒക്കെ ശർക്കരയൊക്കെ ചേർത്ത് വൃത്തിയായിട്ട് എടുക്കുമ്പോ അതിനൊരു കുറച്ചും കൂടെ ടേസ്റ്റ് വേണമെങ്കിൽ കുറച്ച് നെയ്യ് ഒഴിക്കാം. ശരി, അപ്പൊ ഇനിയിപ്പോ നമ്മള് തേങ്ങ പൊതിക്കണം, അതാണ്. ശരി, അപ്പൊ പ്രിയപ്പെട്ടവരെ ഞാൻ പോയി തേങ്ങയൊക്കെ പൊതിച്ച് പൊട്ടിച്ച കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് ഷടയേത് ഞങ്ങൾ ഇങ്ങ് വരാം. വന്നിട്ട് അടിപൊളി 4:15 കുമ്പിളപ്പം ഫോർ യു. അല്ല, ഇച്ചിരി ഉണക്കിയ തേങ്ങയാണ് എങ്കിലും നമ്മുടെ നാട്ടിലെ പോലെ നമുക്കിവിടെ തേങ്ങ കിട്ടും. നമ്മുടെ നാടൻ അടിപൊളി തേങ്ങ ഉണ്ടോ. ഇനി ഇത് അവർക്ക് കൊണ്ട് കൊടുക്കണം. ഓക്കെ, പറഞ്ഞു കൊടുക്ക. ആദ്യം നമുക്ക് വേണ്ടത് വഷ്ണയില. വഷ്ണയില നമ്മൾ 15 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട വഷ്ണയില കുമ്പിള് കുത്താനുള്ള ഈർക്കില്. അത് നമ്മുടെ അവിടെ തെങ്ങുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു തേങ്ങ തിരുമിയത്, തേങ്ങയും എടുത്താൽ തന്നെയാണ്. പിന്നെ 250 ഗ്രാം ഗോതമ്പൊടി, 250 ഗ്രാം അരിപ്പൊടി, പിന്നെ നമുക്ക് കൊണ്ടുവന്ന ചക്ക വഴട്ടിയത്, ശർക്കര ഉരുക്കിയത്, പിന്നെ ഉപ്പ്, ഏലക്ക പൊടിച്ചത്, ചുക്ക്, ജീരകപ്പൊടി, വെള്ളം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് മാവ് കുഴക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് അടുപ്പ് കത്തിച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിക്കാം. അവിടെ വെള്ളം തിളപ്പിക്കുന്നു. മാവ് കുഴക്കാനുള്ള പരിപാടിയൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് പ്രിയപ്പെട്ടവരായിട്ടുള്ള നിങ്ങളിത് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ തീർച്ചയായിട്ടും അത് ചെയ്യുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് എപ്പോഴും തരണം. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക. വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളുടെ വീഡിയോയിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ദാ ഇവിടെ വെള്ളം തിളച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ മാവ് കുഴക്കാനായിട്ട് പോവുകയാണ്. മാവ് കുഴക്കാം അപ്പം. ആ ശരി എന്നാൽ. ആദ്യം നമുക്കൊരു നമ്മൾ ഉപ്പിടാം. അത് ഈ ടേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മധുരം ഉണ്ടെങ്കിൽ ഒരു ശേല ഉപ്പിടും. ശരി ശരി, ഓക്കെ. ഇനിയും അരിപ്പൊടിയാണ്. അരിപ്പൊടി 250 ഗ്രാമാണ്. ഓക്കെ, അത് നേരെ ഡയറക്റ്റ് നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇടണം. തിളച്ച വെള്ളത്തിൽ തന്നെ ഇടണം. ശരി, കാരണം എന്നാൽ അരിപ്പൊടി ആയതുകൊണ്ട് തിളച്ച വെള്ളത്തിൽ തന്നെ ഇടണം. ശരി, ഓക്കെ. തീ ഓഫ് ചെയ്തല്ലേ? അതെ, തിളച്ച് കഴിഞ്ഞാൽ പിന്നെ ഓഫ് ചെയ്യണം. വെള്ളത്തിൽ തിളക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ. അപ്പൊ അരിപ്പൊടി നല്ലതായിട്ട് തിളച്ച വെള്ളത്തില് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് മതി ഗോതമ്പൊടി ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. ശരി, തിളച്ച വെള്ളത്തിൽ ഗോതമ്പൊടി ഇടേണ്ട കാര്യമില്ല. ഇപ്പൊ നമ്മൾ 3-4 ഏലക്ക പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് 1 കഷ്ണം ചുക്ക് പൊടിച്ചതാണ്, അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ട ജീരകപ്പൊടി, അതും നമ്മൾ ഇതിനകത്തിട്ട് കൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞ് വെച്ച് നമ്മൾ ചക്ക വരട്ടിയത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിൻ്റെ കൂടെ നമുക്ക് തിരുമിയ തേങ്ങയും കൂടെ ചേർത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ശർക്കര നമുക്ക് ഇതിനകത്തോട്ട് ചേർത്തിടാം. കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം, കാരണം ചക്കയ്ക്ക് ശർക്കര ചേർത്തതായതുകൊണ്ട് മധുരത്തിനനുസരിച്ച് നമുക്ക് ചേർക്കാം. കുഴച്ച അരിപ്പൊടിയിലേക്ക് നമ്മൾ ശർക്കരയും തേങ്ങയും ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വേണം നമ്മൾ ഗോതമ്പൊടി ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഗോതമ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി എല്ലാം കൂടെ യോജിപ്പിക്കണം. ഈ സമയത്ത് നമുക്ക് മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശർക്കര ചേർക്കാം. ഇനിയിപ്പം നമ്മൾ സാധനങ്ങളെല്ലാം ചേർത്ത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇല കുമ്പിളൂത്തി അതിനകത്ത് ഇതെല്ലാം നിറച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞങ്ങൾ കുമ്പിളൂത്തുന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കുമ്പിളൂത്തുന്ന സമയത്ത് നമ്മളിതിൻ്റെ ഈ അടിഭാഗം കുറച്ച് തുറന്നിട്ടിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഈ ആവി കയറുന്ന സമയത്ത് ഇതും ഫുള്ളായിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ആവി കയറാൻ ഇച്ചിരി താമസം വരും. അതേസമയം നമ്മളിതിങ്ങനെ കുത്തുന്ന സമയത്ത് കുറച്ച് ഭാഗം ഇങ്ങനെ തുറന്നിട്ടിരുന്നാൽ ആവി കയറാൻ സൗകര്യമാണ്. ഇങ്ങനെ ഈർക്കിലെടുത്ത് വേണ്ട തേക്കൂടെ കയറ്റിയിട്ട് ഈ ഭാഗം ഇങ്ങനെ ഒടിച്ചിഞ്ഞെടുക്കും. അപ്പോൾ അതേണ്ടേ ഈ രീതിയിലുള്ള കുമ്പിള് കിട്ടും. ചില ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതിങ്ങനെ കുത്തിയിട്ട് ഈ ഭാഗം മടക്കി ഇങ്ങനെ അങ്ങ് അകത്തോട്ട് കയറ്റും. അതിന് പകരം ഞങ്ങൾ ഈർക്കിൽ കുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ എത്ര എടുത്താലും ഇത് ഇളകിപ്പോത്തില്ല. ഇത് നമ്മൾ ആവി വെച്ചിട്ട് നമ്മൾ വേവിച്ചെടുക്കും. നീ കുമ്പിള് കുത്തുവാണ്, പെട്ടെന്ന് വേണമല്ലോ. അപ്പം കുമ്പിള് കുത്തു ഞങ്ങൾ വേണ്ടേ. ഇതുപോലുള്ള അടിപൊളി കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോരുത്. വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാമുള്ളൂ, അല്ലെങ്കിൽ സ്പാമായി പോകും അല്ലേ. അതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണം, കമൻസ് ഒക്കെ തരണം. ഈ കുമ്പിളിന് ഒരു കമൻറ്റ് തന്നതായി കേട്ടോ. ഇതാ കുമ്പിള്, 15 കുമ്പിളുകൾ അടിപൊളിയായി വളരെ ഫാസ്റ്റായി ഇവിടെ കുമ്പിള് കുത്തുന്ന ടാസ്കിൽ ഏർപ്പെട്ടിരിക്കുന്ന രണ്ട് വനിതകൾ ചെയ്ത് തീർത്തിരിക്കുകയാണ്. അങ്ങനെ ഇതാ കുമ്പിളെല്ലാം റെഡി. ഇനി നമ്മളെന്താ ചെയ്യുന്നത്? ഇനി നമ്മളിത് നിറച്ച് വെച്ച് പുഴുങ്ങാൻ വെക്കുക. പുഴുങ്ങാൻ വെക്കുക. അപ്പം ഇനി ഇത് ഇതിലേക്ക് നിറയ്ക്കാൻ പോവാണ്. അതൊപ്പം വെള്ളം വെക്കണം. വെള്ളം വെച്ച് ശരി, എന്നാ അത് ചെയ്തോളൂ. ഇഡലി പാത്രം ആണെങ്കിൽ ഇഡലി പാത്രത്തില്, അല്ലെ സ്റ്റീമറിനകത്താണെങ്കിൽ സ്റ്റീമറിനകത്ത് എവിടെയാണെങ്കിലും ചെയ്യാം. ശരി ശരി ശരി. കുറച്ച് വെള്ളം കയ്യ പുരട്ടിക്കൊണ്ട് നമ്മളിതേണ്ട ഇവിടെ നിന്ന് ഈ മാവ് ഇങ്ങനെ എടുത്ത് ഉരുട്ടിയെടുത്തിട്ട് ദേ ഇതിനകത്തേക്ക് വെക്കുക. ഇത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് മാവും കൂടെ ഇതിനകത്തുനിന്ന് എടുത്ത് നമ്മളിതിനകത്ത് വെച്ച് നിറച്ച് ദാ ഈ രീതിയിലാക്കി ഇത് കണ്ടല്ലോ ദേ ഇങ്ങനെ ആക്കുക. ഈ സാധനം നമ്മൾ ഈ സ്റ്റീമറിനകത്തേക്ക് ഓരോന്നോരോന്ന് നമുക്ക് ഇങ്ങനെ വെക്കാം ദേ ഇത് കണ്ടല്ലോ ഇങ്ങനെ വെക്കാം. ഇതെല്ലാം നമ്മൾ വെച്ചു. അപ്പോൾ ഇനി ഇത് ആവിയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ സമയം ഇരുന്ന് വേവട്ടെ. ഇപ്പം നല്ലതായിട്ടൊന്ന് ആവി വന്ന് ഒരു രണ്ട് മൂന്ന് ആവി വന്ന് കഴിയുമ്പോഴേ നമുക്കിതൊന്ന് സിമ്മിലിട്ട് തീ കുറച്ചിടാം. ചൂടുണ്ട്. നമ്മുടെ കുമ്പളപ്പം എല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ കുറച്ച് ചൂടായിട്ടിരിക്കുകയാണ്. കുറച്ച് ആറി കഴിക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ തന്നെ നമ്മളെ ചൂട് ചായയും ഇളം ചൂട് ചായ അല്ല ചൂട് ചായ ഇളം ചൂട് കുമ്പളപ്പം. ഇതിന്റെ ഈ ഇലക്ക് എന്താണെന്ന് അറിയാമല്ലോ പറയുന്നത്, വഴണയില്ല. അതാണ് ഭയങ്കര ചൂടായിട്ട് തന്നെ പൊളിച്ച് എടുത്ത് കണ്ടോ. ഇപ്പം ഇച്ചിരി ചൂടാണ്, ചൂട് ചൂടും കുറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു ഇതായിരിക്കും.
നമുക്കൊന്ന് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്താ അടിപൊളി ചക്കയും നാട്ടിലെ ചങ്കുകളുടെ ചക്ക വരട്ടിയത്, ചക്ക വരട്ടിയ ഞാൻ കുമ്പളപ്പം. നാട്ടിലെല്ലാരും ചക്ക കഴിക്കുമ്പോ ഞങ്ങള് കഴിക്കണ്ടേ കുമ്പളപ്പം ചക്കയൊക്കെ? അപ്പൊ ഞങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടുകാരുണ്ട് തന്ന് ഞങ്ങള് കഴിക്കുകയാണ്. ക്യാമറമാനെ കൊടുത്തേ, ക്യാമറമാൻ എപ്പോഴും അപ്പം നല്ല സ്വാദിഷ്ടമായ ചക്ക വരട്ടിയ കുമ്പളപ്പം എല്ലാവർക്കും. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ രസക്കാഴ്ചകൾ എല്ലാ ഞങ്ങളുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഇഷ്ടമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ പങ്കാളീസ് ഉണ്ടാക്കിയ അതിരുചികരമായിട്ടുള്ള ചക്ക വരട്ടിയ വഷണയിലയിൽ പൊതിഞ്ഞ കുമ്പളപ്പവും നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അത് പതുക്കെ പതുക്കെ ഞങ്ങൾ തിന്നു തീർത്തോളാം. ഇഷ്ടപ്പെട്ടല്ലോ. ഇനി ഞങ്ങൾക്ക് പഴുത്ത ചക്ക എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ ചക്ക വരട്ടുന്ന എങ്ങനെയാണെന്ന് ഞങ്ങൾ കാണിച്ചല്ല. അപ്പൊ വരട്ടി ചക്ക വെച്ച് ഏതായാലും നമ്മൾ ഇപ്പൊ ഇത് കഴിക്കാം. അതെ, അപ്പൊ ഇനി കൂടുതൽ കൂടുതൽ രസക്കാഴ്ചകളുമായി ഞങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തണം. അതിനുവേണ്ടി എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം. ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾക്ക് വേണ്ട ലൈക്കും കമന്റും എല്ലാം നിങ്ങൾ വാരിക്കോരി തന്നോളൂ. എല്ലാവരെയും സ്നേഹിക്കൂ. ലവ് യു ഓൾ. ആർ എസ് ടി.